Hi friends, Assalamu alaikum. Welcome back to Jamalu's Tips. അപ്പോൾ നമുക്ക് ഇന്നൊരു ഫിഷ് ഫ്രൈ തയ്യാറാക്കിയാലോ. എല്ലാ ഫിഷ് കൊണ്ടും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പ്, വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ചെറിയ പീസ് ചെറിയ ഉള്ളി. ഇത് നമുക്കൊന്ന് പേസ്റ്റിയാക്കി കൊണ്ടുവരാം. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ വിനാഗിരിക്ക് പകരം നമുക്ക് പുളിവെള്ളമോ ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് മീനും ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഹാഫ് അവർ എങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഞാൻ മീന് ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. നമുക്ക് മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലാണോ നിങ്ങൾ പൊരിച്ചെടുക്കുന്നത് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് മീനൊക്കെ വെച്ച് കൊടുക്കാം. ഈ മീനിൻ്റെ മുകളിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. കറിവേപ്പിൻ്റെ ടേസ്റ്റോ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് വേവിക്കാം. എല്ലാ മീനും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. 2 ഭാഗവും പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സേവ് ചെയ്യാം. ഞാൻ സെർവിങ് പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. ഇങ്ങനെ എല്ലാ മീനും കൊണ്ടും നമുക്ക് ഈ രൂപത്തിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടെ വരും. അതും പ്രസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ. താങ്ക് യു.